നമസ്കാരം. ഇന്ന് March 8 അന്താരാഷ്ട്ര വനിതാ ദിനം. കൂത്താട്ടോളം മർച്ചൻ്റ് അസോസിയേഷൻ വനിതാ വിങ്ങിൻ്റെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ കൂത്താട്ടോളം സബ് ഇൻസ്പെക്ടർ ശാന്തി കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മേഴ്സി ജോർജിനെ ആദരിച്ചു. ഇതിൻ്റെ വാർത്തയും ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ ലോട്ടസ് ലൈഫ് കുച്ച് റിപ്പോർട്ടർ, കൂത്താട്ടോളം. March 8 എന്നൊരു ദിവസം നമ്മളിലേക്ക് എത്താനുണ്ടായ കാരണം നിങ്ങളെപ്പോലെ തന്നെ ഏറ്റവും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ വനിതാ വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ചടങ്ങ് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, മുൻകാലങ്ങളിൽ ഇതിനു മുന്നേയുള്ള കാലാകാലങ്ങളായി നടന്നു വന്നിരുന്ന ഇത്തരത്തിലുള്ള സ്ത്രീ ദിനങ്ങൾ ജില്ലയുമായി ബന്ധപ്പെട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള ക്ലാസുകളും സെമിനാറുകളും, സ്വപ്നഭവനം എന്ന പ്രോജക്റ്റും, അതുപോലെ ബന്ധപ്പെട്ട വുമൻസ് ഡേ സെലിബ്രേഷൻസും എല്ലാം ജില്ലാ തലങ്ങളിലാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കമ്മിറ്റിയിൽ സംസാരിക്കുകയും മേഖലാ അടിസ്ഥാനത്തിലും യൂണിറ്റ് അടിസ്ഥാനത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മളുടെ ഓരോ വനിതകളിലേക്കും ഇത് എത്തിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ആവശ്യമുന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ നമ്മുടെ യൂണിറ്റ് തലത്തിൽ സംസാരിക്കുകയും തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മളുടെ കാര്യങ്ങളെ സമൂഹത്തിലേക്ക് എത്തിച്ച് നമ്മൾക്ക് നമ്മുടെ സ്ത്രീ സഹജമായ ആർദ്രതയും കരുണയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അത് മറ്റുള്ളവരിലേക്കും അവശരിലേക്കും താഴ്ന്ന ആൾക്കാരുടെ ഇടയിലേക്കും എങ്ങനെ ഇറങ്ങിച്ചെന്ന് ചെല്ലാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഈ ഒരു സ്നേഹ കൂട്ടായ്മ മുൻകൈയെടുത്തുകൊണ്ട് കുറച്ച് പൈസ സ്വരുക്കൂട്ടി ഏറ്റവും അത്യാവശ്യവും ഏറ്റവും അശക്തനുമായ ഒരു കുടുംബത്തിന് നൽകാമെന്ന് ഏൽക്കുകയുണ്ടായി. വനിതാ ദിനത്തിൻ്റെ മോട്ടോ എന്ന് പറയുന്നത് തന്നെ ജെൻഡർ ന്യൂട്രൽ, അതായത് ജെൻഡർ ഇക്വാലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാ ആൺ പെൺ വ്യത്യാസമില്ല, എല്ലാവർക്കും തുല്യനീതി എന്നുള്ളതാണ്. തുല്യനീതി, സമൂഹത്തിൽ തുല്യനീതി, നമ്മൾ വാഗുണ്ട് പറയും, പേപ്പറിൽ എഴുതി വെക്കും, സ്ത്രീക്കും പുരുഷനും സമൂഹത്തിൽ തുല്യനീതിയാണെന്ന് പറയും. പക്ഷേ അത് എത്രത്തോളം അർത്ഥവത്തായിട്ടുണ്ടെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഞാൻ പറയുന്നത് നമ്മൾ അത് ആ ഒരു കൺസെപ്റ്റ് ആളുകളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ട അടിസ്ഥാന വിദ്യാഭ്യാസമാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് നമ്മുടെ പിഞ്ചു മക്കളെ, നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അത് എവിടെ നിന്നാണ്? മാഡം പറഞ്ഞ തൊട്ടും മുമ്പ് മാഡം സംസാരിച്ചതുപോലെ നമ്മുടെ ആദ്യം തന്നെ വിദ്യയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് നമ്മുടെ വീടുകളിൽ നിന്നാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്ന് അത് സൊസൈറ്റിയിലേക്ക് പോകും, സൊസൈറ്റിയിൽ നിന്ന് പിന്നെ അത് വളർന്ന് പന്തലിച്ച് മൊത്തത്തിൽ എല്ലാവരിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാവരെയും ഞാൻ എല്ലാവർക്കും ഞാൻ ഈ ദിവസത്തിൻ്റെ ആശംസ നേരുകയാണ്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്ന ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ കാണുന്ന ആത്മവിശ്വാസമാണ്. ഈ കുഞ്ഞിൻ്റെ കണ്ണിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിന് ആ കുഞ്ഞിന് അതിൻ്റെ അമ്മയ്ക്ക് മാത്രമേ, അമ്മയിലൂടെയാണ് ഈ കുഞ്ഞ് ആത്മവിശ്വാസം നേടിയെടുക്കുന്നത്. അല്ലാതെ അമ്മ എന്ത് പറഞ്ഞു കൊടുക്കുന്നു എന്നല്ല, അമ്മ എന്ത് ചെയ്യുന്നു, അമ്മയുടെ പ്രവൃത്തി എന്താണ്, ഇത് കണ്ടാണ് ഓരോ കുഞ്ഞുങ്ങളും ആത്മവിശ്വാസം ഉള്ളവരായിട്ട് വളർന്നു വരുന്നത്. എൻ്റെ ഒരു പരിചയത്തിൻ്റെ പുറത്ത് മാഡത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, അശരണരുടെ കൈത്താങ്ങായി, നമ്മൾ പീഡിതർക്ക് കൈത്താങ്ങായി, അത് പ്രത്യേകിച്ചൊരു ഇന്നത്തെ വനിതാ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഏതൊരു കാര്യവും നേരിടുന്ന സമയങ്ങളിൽ ഓടിച്ചെല്ലാവുന്ന ഒരു ഇടമാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ SI ശാന്തിമ. ഇന്നത്തെ ദിനത്തിൻ്റെ, ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ പ്രഥമവും പ്രധാനവുമായ കർമ്മത്തിന് നേതൃത്വം നൽകാനായി നമ്മൾ അതുകൊണ്ടാണ് മാമിനെ തന്നെ തിരഞ്ഞെടുത്തത്. ഇന്നൊരു പ്ലാറ്റ്ഫോം എനിക്കിവിടെ എന്നെ ആദരിക്കാൻ കണ്ടെത്തിയ ഈ നിമിഷത്തിന് ആദ്യം തന്നെ എൻ്റെ ടീമിന് എൻ്റെ വക ഒരു നന്ദി. തീർച്ചയായിട്ടും ഈ ദിവസം എന്നെ തന്നെ ഒന്നും ആദരിക്കേണ്ട ആവശ്യമില്ല, വേറെ ആരെങ്കിലും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ പോകത്തിന് എടുക്കാമെന്നൊക്കെ ഞാനൊരു സജഷൻ ഇതിനകത്ത് ഒരു ചെറിയ ഹിൻഡ് കിട്ടിയപ്പോൾ സൂചിപ്പിച്ചിരുന്നു. ജീവിത യാത്ര എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ ജനിച്ച് നമ്മുടെ മരണം വരെ എത്തുക എന്ന് പറഞ്ഞ യാത്ര തീർച്ചയായിട്ടും കല്ലും മുള്ളും സന്തോഷമൊക്കെ നിറഞ്ഞൊരു ജീവിതമാണ്. ആ ജീവിതത്തിൽ നിങ്ങൾ ഏവരും ഇവിടെ പ്രതിപാദിച്ച ഒരു 4.5 വർഷം കടുപ്പമേറിയ ഒരു എന്താ പറയുക, അതൊരു കടുപ്പമേറിയ ഒരു പാത തന്നെയായിരുന്നു. അത്ര എളുപ്പമല്ലായിരുന്നു. നമ്മുടെ ഈ എന്താ പറയുക, ഗ്രാഫൈറ്റൊക്കെ മുറിക്കാൻ പാടാന്ന് പറയുന്ന പോലെ തന്നെ നമുക്കതിനകത്ത് ഒരു
സൊല്യൂഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ഒരു സാധാരണ ഒരു ഫാമിലി ഇഷ്യൂ വന്നു, നമുക്ക് ആരെങ്കിലും പള്ളിയിൽ അച്ഛനോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടൊക്കെ നമുക്കതൊന്ന് സോൾവ് ചെയ്യാം. ഒരു പോലീസ് കേസ് വന്നു, നമ്മുടെ പോലീസ് നിയമങ്ങളോ കോടതി നിയമങ്ങളോ ഉപയോഗിച്ച് അതിനെ തരണം ചെയ്യാം. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, വേറെ അങ്ങനെ എന്ത് രീതിയിലുള്ളൊരു പ്രശ്നം വന്നാൽ നമുക്ക് ഈ നിയമത്തിൻ്റെയും കോടതിയുടെയും അല്ലെങ്കിൽ ബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയൊക്കെ പേരിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും നമുക്ക്. ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ലൈഫ് കൊച്ചിയുടെ എല്ലാ ആശംസകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. We'll be right back.